ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഇങ്ങനെ മലപ്പുറത്തെ കൊണ്ടോട്ടിയിലുള്ള കോടങ്ങാട് എന്ന സ്ഥലത്തുള്ള ചോലയിൽ എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാളിന്റെ അടുത്താണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. മലപ്പുറം ടൗൺ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് ഒരു 2 കിലോമീറ്റർ ബാക്കിലാണ് ഈ കോടങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കൊണ്ടോട്ടി സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടും ഈ ലെഫ്റ്റോട്ടാണ് റൂട്ട്. ഈ റോഡിലേക്ക് കയറി 1 കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരുന്നില്ല ഈ വാട്ടർഫാളിലേക്ക്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഫുട്പാത്ത് കാണാം. അതിലൂടെ നമുക്ക് കയറിപ്പോയാൽ നേരെ വാട്ടർഫാളിൻ്റെ താഴത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ചെറിയ വീതി കുറഞ്ഞ വഴിയാണ്. ബൈക്ക് കൊണ്ട് വരുന്നവർക്ക് വരാം, ശ്രദ്ധിച്ചാൽ താഴെ വീഴാതെ അവിടെ. അധികം ആളുകളൊന്നും ഇവിടെ കാണാനില്ല. കാരണം എന്താ വെച്ചാൽ അധികം ഫേമസ് ആയിട്ടുള്ള ഈ സ്ഥലം, ഈ ഏരിയയിലുള്ള ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്തുള്ള ആളുകൾക്ക് പോലും ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം ഈ ഭാഗത്തുള്ളതായിട്ട് അറിയില്ല. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ അടുത്തുള്ള വീട്ടിലെ കുട്ടികളാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് വീടുകളും താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ അലക്കാനും ഇതിനൊക്കെ വരുന്നത് ഇതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്, അവിടെയാണ്. അതിൻ്റെയും മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ബണ്ട് കെട്ടി വെച്ചിട്ടുണ്ട് വെള്ളം. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനത്തെ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ നല്ല ഏത് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്ന സമയത്തും വെള്ളത്തിൻ്റെ ഫ്ലോ കൂടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം വേറെ എവിടെയെങ്കിലുമൊക്കെ മഴ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലോയിലാവും വെള്ളം വരിക. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഒളിച്ചു വരുന്നതും ഉണ്ടാവും, അതുപോലെ ചളിവെള്ളവും വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ ഈ സീസണിൽ എല്ലാ വെള്ളച്ചാട്ടത്തിലും നല്ല വഴുക്കലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇറങ്ങാൻ പോകും അങ്ങനത്തെ വെള്ളത്തിലും സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഫ്ലോ കുറവാണ്, നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ മുകളിൽ ആളുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെള്ളം ഓവർഫ്ലോ കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് അവർ പറയുന്ന ആളുകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം. ഞാനിപ്പോൾ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ പറഞ്ഞു വഴുക്കൽ കുറവാണ്, വഴുക്കലൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ മഴക്കാലത്ത് മാത്രം ഉണ്ടാവുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. അതുകൊണ്ട് ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് വഴുക്കും കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊന്ന് ഇറങ്ങി ഇതിലേക്ക്. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, മഴക്കാലമായതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന്. നമ്മളവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ പെട്ടെന്ന് ഫ്ലോ കൂടി നമ്മളവിടെ വേഗം എണീറ്റ് മാറി. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതിൻ്റെ ഇടയിലൂടെ കുറേ മരങ്ങളെ കഷ്ണങ്ങളും തേങ്ങയും ചക്കയും ഓരോ സാധനങ്ങൾ ഒലിച്ചു വരേണ്ടതില്ല. അതൊക്കെ നമ്മൾ തലയിൽ വന്ന് അടിക്കുന്ന സാധനങ്ങളാണ്. വെള്ളത്തിൻ്റെ കളറും ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഇരുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ കളറും ക്വാളിറ്റിയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു. പെട്ടെന്ന് അതിൻ്റെ രൂപം മാറി കണ്ടോ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല മഴയുണ്ടാവും, ഇവിടെ പെയ്യുണ്ടാവില്ല. പക്ഷേ വെള്ളത്തിൻ്റെ ഫ്ലോ കൂടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. ഇതൊന്നും ഫ്ലോ അല്ല, ഇതിലും കൂടുതലാണ് വരലെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. നമ്മൾ ഇരുന്ന സമയത്ത് ഓവർഫ്ലോ വന്നത് വെച്ച് ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഇവിടെ മുകളിൽ ചെറിയൊരു കാവൊക്കെ ഉണ്ട്. ഈ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്തൊക്കെ നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ. അപ്പോൾ വരുന്നവർ ശ്രദ്ധിച്ചിട്ട് തന്നെ ഇറങ്ങുക. അതുപോലെ തന്നെ പരിസരവാസികളോട് ചോദിക്കുക, മുകളിൽ ബണ്ട് കെട്ടി വെച്ച് തുറക്കാൻ സാധ്യത ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഇറങ്ങിയതിന് ശേഷം താഴേക്ക് ഇറങ്ങുക. പിന്നെ നമ്മൾ തിരിച്ചു പോരാനായപ്പോൾ തന്നെ വെള്ളമൊക്കെ നോർമൽ ലെവലിലായി, സാധാ പോലെ തന്നെ ആയിട്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാവ് ഇവിടെ കാണാം. ഇവിടുത്തെ ആളുകൾ പറഞ്ഞത് ഈ കാവിൻ്റെ ഈ ലെവലിൽ വരെ വെള്ളം ഒലിച്ചു വരാറുണ്ടെന്നാണ്.